നമ്മൾ പലതരം ആൾക്കാരെ സ്നേഹിക്കാറുണ്ട്. അതിനകത്ത് പലതരം ക്യാരക്ടേഴ്സ് ഉണ്ട്, പലതരം സ്വഭാവ രീതികളുണ്ട്. എന്നാൽ അതിനകത്ത് ഇൻട്രോവെർട്ടുകളെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ, ബെനിഫിറ്റുകൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഇൻട്രോവെർട്ടിനെ തന്നെ കൂടുതലായിട്ട് തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്, അതിൻ്റെ കാരണങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇത്തരം ആൾക്കാർ, അതായത് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത് സെൽഫ് സഫിഷ്യന്റ് ആയിരിക്കും. അതായത് അവരുടെ കാര്യങ്ങൾക്ക് അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ പൊതുവെ വരാറില്ല. സ്വന്തം കാര്യം നോക്കാൻ അറിയാം എന്ന് നമ്മൾ പറയാറില്ലേ, ഏകദേശം ആ ഒരു തരത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ. സ്വന്തം കാര്യം നോക്കാൻ അറിയും എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രണയിക്കുന്ന ആൾക്ക് ഒരു സ്ഥാനം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. അങ്ങനെയല്ല, അവർക്ക് എല്ലാവരെയും പോലെ എല്ലാവരെയും വേണം അല്ലേ. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും വേണം അല്ലേ. അതേപോലെ തന്നെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾക്കും എല്ലാവരെയും വേണം. പക്ഷേ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു മനോഭാവം, ആൾക്കാരിൽ നിന്ന് പിൻവലിഞ്ഞു പോകുന്നൊരു മനോഭാവം കാരണം ആരും അവർക്ക് കൂട്ടായിട്ട് വരാറില്ല, അല്ലെങ്കിൽ അവർ ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. എങ്കിലും അവർക്കും എല്ലാവരെയും വേണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. എന്നാൽ നിങ്ങളൊരു ഇൻട്രോവേർട്ടിനെ സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും കൂടെ നിന്ന് അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് പുഷ് ചെയ്ത് അതിൻ്റെ ആവശ്യം വരില്ല. അവർക്ക് കാര്യങ്ങൾ നോക്കാനറിയാം, അവർക്ക് നിങ്ങളുടെ കൂടി കാര്യങ്ങൾ ഈസി ആയിട്ട് നോക്കാനറിയാം. സോ ഒരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ അവർ ഒരുവിധം കാര്യങ്ങളിലൊക്കെ കാപ്പബിൾ ആയിരിക്കും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, അവരുടെ ഒരു സ്വഭാവം, ആ ഒരു പെരുമാറ്റ രീതി, അധികം ആൾക്കാരുടെ അടുത്തൊന്നും മിണ്ടാത്ത ആ ഒരു പ്രകൃതം എന്ന് വെച്ച് നോക്കുമ്പോൾ അധികം ഈ പഞ്ചാരടി എന്ന് പറയുന്ന ആ ഒരു ടൈപ്പ് സ്വഭാവങ്ങളൊന്നും അധികം ഉണ്ടാകാറില്ല. കാരണം എന്താണ്? ഇവരധികം സംസാരിക്കാറില്ല. അധികം സംസാരിക്കുന്ന ഒരാൾക്കല്ലേ നല്ലൊരു പഞ്ചാരടി അല്ലെങ്കിൽ നല്ലൊരു കോഴിയായിട്ട് മാറാൻ പറ്റുള്ളൂ. ഈ ക്യാരക്ടറിൽ പെടുന്ന ആൾക്കാർ അങ്ങനെയുള്ള ഒരാളായിട്ട് മാറാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ തേടി പോകാനുള്ള ചാൻസും വളരെ കുറവാണ്. സോ പറഞ്ഞു വരുന്നത്, നമുക്കവരെ വിശ്വസിക്കാം. ഒരു എക്സ്ട്രോവേർട്ടിനെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്കൊരു ഇൻട്രോവേർട്ടിനെ വിശ്വസിക്കാം. അവർ കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രയോറിറ്റി അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ഒരു ഇൻട്രോവേർട്ടിന് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പലപ്പോഴും ഒരു ഇൻട്രോവേർട്ട് ഒരു പ്രണയത്തിൽ പോയി ചാടുന്നതിൽ ഉപരി ഇൻട്രോവേർട്ടിനെ മറ്റൊരാൾ ഇങ്ങോട്ട് പ്രണയിക്കാൻ വന്നിട്ട് അതിനകത്തോട്ട് ഇങ്ങേരെ ചാടിക്കുക അല്ലെങ്കിൽ ഇവളെ ചാടിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് കൂടുതലും കാണാൻ പറ്റുക. സോ നിങ്ങളൊരു ഇൻട്രോവേർട്ടിനെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ, പ്രണയിക്കുകയാണെങ്കിൽ, ആള് മറ്റൊരാളുടെ കയ്യിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ കൊത്തിക്കൊണ്ടു പോകാതിരിക്കാൻ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഈ പറയുന്ന വ്യക്തി അങ്ങോട്ട് പോയി ചാടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ വളരെ കുറവാണ്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരാളുണ്ടാവണം. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ പോരായ്മകൾ, അല്ലെങ്കിൽ എൻ്റെ ബലഹീനതകൾ, എൻ്റെ സ്വപ്നങ്ങൾ, ഇതൊക്കെ പറയാൻ എനിക്ക് ഒരാളെ കിട്ടണം. എല്ലാവരും ഇങ്ങനെ തന്നെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടെങ്കിൽ ആർക്കും ആരെയും കേൾക്കാൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള താല്പര്യം ഉണ്ടായിരിക്കില്ല. എല്ലാവർക്കും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് ഒരാളെ കിട്ടേണ്ടത്. എന്നാൽ ഇങ്ങനെ പറയുന്ന ഈ ഇൻട്രോവേർട്ടുകൾ, ഈ ക്യാരക്ടറിലുള്ള ആൾക്കാരാണെങ്കിൽ അവർ പലപ്പോഴും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഒരു താല്പര്യം കാണിച്ചേക്കും. കാരണം അവരുടെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് തന്നെ കുറച്ച് സൈലൻ്റ് ആയിട്ടിരിക്കുക, കുറച്ച് ഉൾവലിഞ്ഞിരിക്കുക. ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ആ പദം തന്നെ അങ്ങനെയാണല്ലോ, അന്തർമുഖത്വം വേണമല്ലോ അതിൻ്റെ ഒരു അർത്ഥം തന്നെ. അപ്പോൾ അവർ ഉള്ളിലേക്കാണ് നോക്കുന്നത്, പുറത്തേക്ക് നോക്കുന്നതിന് പകരം. സോ അവർക്ക് കാര്യങ്ങൾ കേൾക്കാനാണ് കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. അതായത് അങ്ങോട്ട് പറയുന്നതിലും അല്ലെങ്കിൽ ഒരുപാട് വിടുവായത്തരം പറയുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ഒരാൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാനായിരിക്കും താല്പര്യം കാണിക്കുക. പറഞ്ഞു വരുന്നത്, ഇതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ലക്ഷണം കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇൻട്രോവേർട്ടുകൾ ഒരു നല്ല ലിസണേഴ്സ് ആയിരിക്കും എന്നുള്ളതാണ് സത്യം. നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, സാധാരണക്കാരെ പോലെയല്ല ഇൻട്രോവേർട്ടുകൾ. അവരുടെ ഒരു പ്രകൃതം വെച്ചിട്ട് അവരെങ്ങനെയാണ്, അവർക്ക് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട്. കാരണം ഇവരെന്താ, വിടുവായത്തരം പറയാറില്ല, അനാവശ്യമായിട്ട് അധികം സംസാരിക്കാറില്ല, ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന ഒരാൾക്കാരാകുമ്പോൾ എന്താ ഗുണം? മറ്റുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ചിന്തിക്കാനും വിശകലനം ചെയ്യാനും അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കാണാനും ഇങ്ങനെയൊക്കെ ഉള്ളൊരു കഴിവുണ്ടായിരിക്കും. പറഞ്ഞു വരുന്നത്, മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട്. ആ ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഒരു ലവറായിട്ട് വരുന്ന ഒരാൾക്ക് ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം തന്നെയായിരിക്കും. കാരണം എന്താണ്, ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കൂടി കാര്യങ്ങളെ കാണാനും വിശകലനം ചെയ്യാനും അതിന് പരിഹാരം കാണാനും തെറ്റുകളുണ്ടെങ്കിൽ സ്വയം തിരുത്താനുള്ളൊരു മനോഭാവം ഇങ്ങനെയുള്ള ആൾക്കാർക്കുണ്ടാവും.
അഞ്ചാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ആധികാരികത ഉണ്ടായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിടുവായത്തനം പറയുക, ഒരു തള്ളുകൾ നമ്മൾ പറയില്ലേ പുതിയ കാലത്തെ ഒരു രീതിയാണ് തള്ള്. ഈ തള്ള് എന്ന് പറയുന്നതൊന്നും അവർ കാര്യമായിട്ട് ചെയ്യാറില്ല. പൊതുവെ ഇവർ കുറച്ച് സൈലൻ്റ് കൂടിയാണല്ലോ. സോ തള്ള് അവിടെ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ഇന്നത്തെ തന്നെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു മേന്മ എന്ന് പറയുന്നത് ഉള്ള കാര്യം വെട്ടി തുറന്ന് പറയുമെന്നുള്ളതാണ്. അതായത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃത അവർക്കില്ല. അല്ലെങ്കിൽ മറ്റൊരാളെ സുഖിപ്പിച്ച് സംസാരിക്കുക, അവരെ പൊക്കി സംസാരിക്കുക, അവർക്ക് വിഷമം തോന്നാത്ത രീതിയിൽ സംസാരിക്കുക, ആ പറയുന്ന പരിപാടിയൊന്നും അവരുടെ രീതിയിലില്ല. വെട്ടി തുറന്ന് കാര്യം അങ്ങോട്ട് പറയും. നിങ്ങൾക്കൊരു കാര്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അഭിപ്രായം സുഖിപ്പിച്ച് പറയാതെ ജെന്യുവിനായിട്ട് അറിയണോ, കൃത്യമായിട്ട് അറിയണോ? സുഖിപ്പിക്കൽ നമ്മളെ അടുത്ത് നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റും. എന്നാൽ റിയൽ ആയിട്ടുള്ള ഒരു ആൻസർ, റിയൽ ആയിട്ടുള്ള ഒരു വിശകലനം, വിശദീകരണം ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിനകത്ത് സൂചിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യം ഉണ്ടായിരിക്കില്ല. വെട്ടി തുറന്ന് കാര്യം പറഞ്ഞു തരും. ആ പറയുന്ന കാര്യത്തിനകത്ത് ഒരു ഒതൻറ്റിസിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്, അത് ഒതൻറ്റിക് ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ആറാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ തനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരുപാട് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരെക്കുറിച്ച് ഒരു ധാരണയുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇന്നന്നെ കഴിവുകളുണ്ട്, എനിക്ക് ഇന്നന്നെ മേന്മകളുണ്ട്, അതുപോലെ എനിക്ക് ഇന്നതന്നെ കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ന്യൂനതകളുണ്ട്, രണ്ടും അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഗുണം? നമുക്ക് നമ്മളെക്കുറിച്ച് നന്നായിട്ട് അറിയുമ്പോൾ നമുക്ക് നമ്മുടെ മേന്മകൾ, നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു സെൽഫ് ലവ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അതായത് ഇൻട്രോവേർട്ടുകൾക്ക് സെൽഫ് ലവ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അവർ അവരെ തന്നെ കാര്യമായ രീതിയിൽ സ്നേഹിക്കുകയും അവരെ തന്നെ കാര്യമായ രീതിയിൽ അംഗീകരിക്കുകയും അവർ പറയുന്ന കാര്യത്തിൽ അവർക്ക് തന്നെ ഒരു വിശ്വാസവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് കോൺഫിഡൻ്റ് ആയിരിക്കും അവർ അവർ ചെയ്യുന്ന കാര്യത്തിലും അവർ പറയുന്ന കാര്യത്തിലും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എപ്പോഴും നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിലാണ് മറ്റൊരാളെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റൂ എന്നുള്ളത് പറയാറുണ്ട് അല്ലേ. ഇവിടെ ഈ പറയുന്ന സെൽഫ് ലവ് എന്ന് പറയുന്നത് ഈ ഇൻട്രോവേർട്ടുകൾക്ക് കുറച്ചധികം നമുക്ക് കാണാൻ പറ്റും. ഇൻട്രോവേർട്ടുകൾ പൊതുവെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്ന് പറയാറുണ്ട്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുകയാണെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുന്ന ആളാകാം, പാട്ട് പാടുന്ന ആളാകാം, അഭിനയിക്കുന്ന ആളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാമേഖലയിലുള്ള ഒരാളായിരിക്കാം. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കലാവാസന എന്ന് പറയുന്നത് ഇവരുടെ ഒരു കൂടപ്പിറപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. പറഞ്ഞു വരുന്നത് ഒരു കലയെ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻട്രോവേർട്ടിനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു കലാപരമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വേവ് ലെങ്ത് തമ്മിൽ അവിടെ മാച്ചിങ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ആ വ്യക്തിക്ക് പാട്ട് എന്ന് പറയുന്ന സാധനം കണ്ണിന് നേരെ കണ്ടുകൂടാ, പകരം വേറെ എന്തെങ്കിലും ആയിരിക്കും. ഒരു ഫുട്ബോൾ കളിയായിരിക്കും ഇഷ്ടം. ചിലപ്പോൾ സംഭവം അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ. ആ വ്യക്തിക്ക് പാട്ടേ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പാട്ട് പാടാനാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും അവിടുത്തെ രീതി? സോ കലാപരമായിട്ടുള്ളൊരു താല്പര്യം അവർക്ക് കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ കാര്യത്തിൽ മറ്റുള്ള ആളുകൾക്ക് ഒരു ക്ലിയർ പിക്ചർ ഉണ്ടായിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഇവരധികം സംസാരിക്കാത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർ തുറന്ന് സംസാരിക്കുന്നില്ല. സോ പല രഹസ്യങ്ങളും ഉള്ളിൽ തന്നെ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. ഇതിവരുടെ വായിൽ നിന്ന് പുറത്തു വരില്ല. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ രഹസ്യമായിട്ട് വെക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലിരിക്കാത്തതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു, ഓക്കെ. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിലത് ഭദ്രമായിട്ടിരിക്കും എത്ര കാലം വേണമെങ്കിലും. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും ആ വ്യക്തിയും തമ്മിലൊന്ന് തെറ്റി. ആദ്യം സുഹൃത്തുക്കളായിരുന്നു, ഇപ്പോൾ ശത്രുക്കളായി. ഒരു പ്രശ്നമല്ല, ആ വ്യക്തി പറഞ്ഞ വാക്ക് പാലിക്കും. ഞാൻ പുറത്ത് ആരുടെടുത്തും പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അത് ആരുടെടുത്തും പറയാൻ പോകില്ല. ഒരു ഇൻട്രോവേർട്ടിൻ്റെ ഒരു മേന്മയാണത്. അതായത് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റും, ട്രസ്റ്റ് വർത്തി ആയിരിക്കും എന്നുള്ളതാണ്. രഹസ്യങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കാനുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ ഒരു മിസ്റ്റീരിയസ് ആണ്. പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് വളരെ ദുരൂഹതയുള്ള അല്ലേ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരിക്കും. ശരിക്കും നമുക്ക് ആളെക്കുറിച്ച് അറിയില്ല കേട്ടോ എന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട്. കാരണം ഒരുപാട് സംസാരിക്കാറുണ്ട്, അടുത്ത് പെരുമാറാറുണ്ട്, പക്ഷെ ആളെക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ല ഏകദേശം എന്നും ചില ആൾക്കാരെ കുറിച്ച് പറയാറുണ്ട്. അത് ഇത്ര ആൾക്കാരായിരിക്കും, അവരവരുടെ രഹസ്യങ്ങൾ പുറത്ത് പറയത്തില്ല. അങ്ങനെ പറയണമെങ്കിൽ തന്നെ അത്രത്തോളം വിശ്വസിക്കണം അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലെത്തുമ്പോൾ മാത്രമേ ഈ പറയുന്ന ഇൻട്രോവേർട്ടുകൾ അവരുടെ രഹസ്യങ്ങൾ തുറന്നു പറയുള്ളൂ.
എങ്കിലും പുറത്തു നിന്ന് ആരെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള രഹസ്യങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും പുറത്തു വരത്തില്ല. ഒരിക്കലും പുറത്തു വരത്തില്ല എന്ന് പറഞ്ഞാൽ 100% എന്നുള്ളത് കണക്കാക്കണ്ട. ബഹുഭൂരിപക്ഷം ഇൻട്രോവേർട്ടുകളും അത് പറയില്ല. ഒരു ഇൻട്രോവേർട്ടിനെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് പറയുന്നതിൻ്റെ 8 കാരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.